വലിയൊരു ലാൻഡിൽ നിന്നും പ്ലോട്ടിനായിട്ട് സ്ഥലം വാങ്ങുന്ന സമയത്ത്, അതായത് എന്താവശ്യത്തിലേക്കും റെസിഡൻഷ്യൽ അല്ലെങ്കിൽ ഒരു കൊമേഴ്ഷ്യൽ എന്താവശ്യത്തിലേക്കാണെങ്കിലും ബിൽഡിംഗ് പണിയാനായിട്ട് നമ്മൾ സ്ഥലം വാങ്ങുമ്പോൾ നമുക്ക് ഇപ്പം പെർമിറ്റ് ലഭിക്കുക, അല്ലെങ്കിൽ പെർമിറ്റ് ലഭിച്ചതാണെങ്കിൽ പോലും കൺസ്ട്രക്ഷന് ശേഷം കംപ്ലീഷന് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇട്ട് കിട്ടാനായിട്ടും ഓരോ തടസ്സങ്ങൾ കാണുന്നുണ്ട്. ആ തടസ്സങ്ങൾ എന്താണെന്ന് അന്വേഷിക്കുമ്പോൾ നമ്മൾ കേൾക്കുന്ന ടേംസ് ആണ് ഒന്ന് പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ അതാത് സ്ഥലങ്ങളിലെ ലോക്കൽ ബോഡി മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷനിൽ നിന്നുള്ള ഡെവലപ്മെന്റ് പെർമിറ്റ്, അതാത് ജില്ലയിലെ ഡിസ്ട്രിക്ട് ടൗൺ പ്ലാനർ അപ്രൂവ്ഡ് ആയിട്ടുള്ള പ്ലോട്ട് സബ് ഡിവിഷന്റെ ഔട്ട് പ്രേറ അല്ലെങ്കിൽ കേരളയിൽ ഈ പ്രോജക്റ്റ് രജിസ്റ്റേർഡ് ആണോ, അങ്ങനെയുള്ള ഒരുപാട് ടേംസ് നമ്മൾ കേൾക്കുന്നു. എന്തൊക്കെയാണ് ഈ ടേംസ്? ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഉണ്ട്.